ഏതൊരു കാര്യവും ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നതിനുള്ള തിരിച്ചറിവ്. നോമ്പിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് റമദാനിൽ നോമ്പ് നിർബന്ധമാക്കിയത്. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇന്നലകളിൽ നിന്ന് ഇന്ന് എന്ത് മാറ്റമാണ് നോമ്പ് വരുത്തി തീർത്തത്? നമ്മുടെ നിസ്കാരത്തിൽ, ഖുർആൻ പാരായണത്തിൽ, മറ്റുള്ള സൽക്കർമ്മങ്ങളിൽ നിന്ന് എന്ത് ആധിക്യമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മുടെ കണ്ണ്, കാത്, നാവ് പോലുള്ള അവയവങ്ങളെ ഹറാമിൽ നിന്ന് തടഞ്ഞോ എന്നുള്ള ആത്മപരിശോധനയാണ് നടത്തേണ്ടത്. ഇതൊന്നും സംഭവിച്ചിട്ടില്ല, കേവലം ഇന്നലകളെ പോലെ തന്നെ ഇന്നുമുണ്ടെങ്കിൽ ആ നോമ്പിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന് ആവശ്യമില്ല എന്നാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് 2 നേരത്തേക്ക് മാറ്റിവെച്ചു എന്നല്ലാതെ ആ നോമ്പിനെ കുറിച്ച് വേറൊരു പ്രത്യേകതയും പറയാനില്ല. അതുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈ നോമ്പ് കാരണമാകട്ടെ. ഇൻഷാ അല്ലാഹ്.